ഇത് വിശദമായിട്ടൊരു പഠനം നടത്തേണ്ട ഒരു വിഷയമാണ്. എന്ത് മരുന്നാണ് ആക്ച്വലി കൊടുത്തത്, ഇതിൻ്റെ കെമിക്കൽ അനാലിസിസ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനം. കാരണം നമ്മൾ സാധാരണഗതിയിൽ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ്, ഞാൻ നാഷണൽ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറാണ് ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ. ഞങ്ങളുടെ പോളിസി പ്രകാരം ആൻറ്റി ഹിസ്റ്റമിൻ ഡ്രഗ്സ് കഴിയുന്നത് 6 മാസം വരെ കൊടുക്കാൻ പാടില്ലെന്നാണ്. ഇനി പലപ്പോഴും കഫ് സിറപ്പ് ഒരു ആവശ്യമില്ലാത്ത സാധനമായിട്ടാണ് പീഡിയാട്രിക്സിൻ്റെ ഇടയിൽ, കുട്ടികളുടെ ഇടയിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് ചുമ വരുമ്പോൾ ഒരു നോർമൽ ടെൻഡൻസിയാണ് ഈ കഫ് സിറപ്പ് കൊടുക്കുക എന്നുള്ളത്. അത് നാച്ചുറലാണ് ആ ടെൻഡൻസി, അത് തെറ്റു പറയാനും പറ്റുകയില്ല. എന്നാൽ ഇത് എന്താണ് കഫ് സിറപ്പ് എന്നുള്ളതാണ് പൊതുജനത്തിനും ഡോക്ടേഴ്സിനും അവയർനെസ് വേണ്ടത്. ഇപ്പോൾ കഫ് സിറപ്പിൽ തന്നെ പല വകഭേദങ്ങളുണ്ട്. ഉദാഹരണം ബ്രോങ്കോ ഡയലൈറ്റേഴ്സ് എന്ന് പറയും, അതായത് ശ്വാസനാളം ചുരുങ്ങുന്നത് കൊണ്ടാണ് ചുമ വരുന്നത്. അപ്പം ശരിക്കും ഒരു കഫ് സിറപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബ്രോങ്കോ ഡയലൈറ്ററിനെയും നമുക്ക് കഫ് സിറപ്പായിട്ട് കാണാം. പക്ഷേ ബ്രോങ്കോ ഡയലൈറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ കഫ് സിറപ്പിൻ്റെ ഗണത്തിൽപ്പെടുന്നതല്ല. അത് ഉദാഹരണം മരുന്നുകളുടെ പേരും പറയാം. 1 സാൽബുട്ടമോൾ, ലീവോ സാൽബുട്ടമോൾ, 3 ടെർബുട്ടിലിൻ എന്നുള്ള കണ്ടൻറ്റ് വരുന്ന മരുന്നുകൾ. ഈ 3 ടൈപ്പും, അത് സാൽബുട്ടമോളിൻ്റെ ഒരു ചെറിയൊരു വകഭേദമേ ഉള്ളൂ ലീവോ സാൽബുട്ടമോൾ എന്ന് പറയുന്നത്. ടെർബുട്ടിലിൻ വേറൊരു ഗ്രൂപ്പിൽ വരുന്നതാണ്. ഈ ടൈപ്പ് മരുന്നുകളാണ് സാധാരണ ബ്രോങ്കോ ഡയലൈറ്റ്. ബ്രോങ്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസനാളം ആണ്, ശ്വാസകോശമല്ല. ശ്വാസകോശം എന്ന് പറയുന്നതാണ് ലങ്സ്. മിക്കവാറും ചുമയുടെ ഉറവിടമെന്ന് പറയുന്നത് ശ്വാസനാളത്തിലെ പ്രോബ്ലമാണ്. അതിൽ പ്രധാന ഭാഗം എന്ന് പറഞ്ഞാൽ അപ്പർ റെസ്പിറേറ്ററി ഭാഗമാണ്. അതായത് തൊണ്ടയുടെ മുകളിലോട്ടുള്ള ഭാഗത്തുണ്ടാകുന്ന ഇറിറ്റേഷനാണ് ചുമയ്ക്ക് കാരണമായി മാറുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചുമയുടെ കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ മിക്കവാറും കഫ് സിറപ്പിൻ്റെ ആവശ്യം വരാറില്ല. സാധാരണ ഗതിയിൽ നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്നത് എന്തെങ്കിലും ഒരു സബ്സ്റ്റൻസ്, ഉദാഹരണം പൊടിയോ എന്തെങ്കിലും തൊണ്ടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചുമയ്ക്കും. പിന്നെ ഭക്ഷണം തന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊണ്ടയിലൊന്ന് കുരുങ്ങിയ ചുമയ്ക്കും. അപ്പോൾ അവിടെ ഒരു സിറപ്പിൻ്റെ ആവശ്യമല്ല, ഒരു മരുന്നിൻ്റെ ആവശ്യമല്ല അവിടെ വരുന്നത്. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം കോമൺ ആയിട്ട് വരുന്ന ഇൻഫെക്ഷനാണ് വൈറൽ ഇൻഫെക്ഷൻ. ആദ്യം നമുക്കൊരു കോമൺ കോൾഡ് പോലെ വരും, അത് കഴിഞ്ഞിട്ട് ചെറിയ തുമ്മൽ, ചീറ്റൽ, പിന്നെ ചുമയായിട്ടത് മാറും. പക്ഷെ അവിടെയും നമ്മളെന്ത് മനസ്സിലാക്കണം, അവിടെ ശ്വാസനാളത്തിലുണ്ടാകുന്ന ഒരു ചെറിയ ഇറിറ്റേഷനാണ്. അപ്പം നമ്മളതൊരു കഫ് സിറപ്പ് കൊടുത്ത് സപ്രസ് ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല. വേണ്ട മരുന്നെന്ന് പറഞ്ഞാൽ ബ്രോങ്കോ ഡയലൈറ്റേഴ്സാണ്. അതുപോലെ പലപ്പോഴും പല മരുന്നുകളിലും കണ്ടുവരുന്നതാണ് ഇത് കഫം അലിഞ്ഞു പോകാനായിട്ടുള്ള മരുന്നെന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം പ്രായോഗിക തലത്തിൽ കുട്ടികൾക്ക് ആവശ്യമില്ല. ഇവിടെ എല്ലാം നമുക്ക് വേണ്ടത് ബ്രോങ്കോ ഡയലൈറ്റേഴ്സാണ്. അപ്പോൾ അതാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മരുന്നുകൾ. 1 സാൽബുട്ടമോളിൻ്റെ പ്രിപ്പറേഷൻ, 2 ലീവോ സാൽബുട്ടമോളിൻ്റെ പ്രിപ്പറേഷൻ, 3 ടെർബുട്ടിലിൻ എന്നുള്ള മരുന്നിൻ്റെ പ്രിപ്പറേഷൻ. ഇതിലൊരു ചെറിയൊരു പ്രശ്നമുള്ളത്, ടെർബുട്ടിലിൻ എന്നുള്ള മരുന്ന് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് സാധാരണ ഇതിൽ പ്രയാസമാണ്. അപ്പം ഒറ്റയ്ക്ക് ആ മരുന്നിനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. നേരെ വെച്ച് സാൽബുട്ടമോളും ലിവോ സാൽബുട്ടമോളിൻ്റെയും അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ഷുഗർ ബേസ്ഡ് ആയിട്ട് തന്നെ നമുക്ക് ആ മരുന്ന് മാത്രമായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് സാധാരണഗതിയിൽ മിക്കവാറും എല്ലാ പീഡിയാട്രീഷ്യൻസും ഉപയോഗിക്കുന്നത് ഈ സാധനങ്ങളാണ്, അതായത് സാൽബുട്ടമോൾ അല്ലെങ്കിൽ ലിവോ സാൽബുട്ടമോളാണ്. ചില സമയങ്ങളിൽ നമുക്ക് ഇതിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാലും കുറയാതെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ടെർബുട്ടലിലോട്ട് പോകും. ചിലരുടെ പ്രിഫറൻസ് അനുസരിച്ച് ആദ്യമേ ടെർബുട്ടലിന് എഴുതുന്നവരും ഉണ്ട്. പക്ഷേ ടെർബുട്ടലിന് എഴുതുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കണ്ടൻറ്റും കൂടെ അതിൽ കൂടെ ചേർന്ന് വരും. അതിന് ഇച്ചിരി എക്സ്പെൻസീവാണ്. ഞാൻ പറയുന്ന ഈ സാൽബുട്ടമോൾ, ലിവോ സാൽബുട്ടമോളൊക്കെ വില വളരെ കുറവാണ്. അറൗണ്ട് 20 റുപ്പീസിൽ ചുറ്റും നിൽക്കുന്ന ഒരു സിറപ്പാണ്. എനിക്ക് തോന്നുന്നത് 100 ml സിറപ്പിന് എത്ര ആ ക്വാണ്ടിറ്റി എനിക്ക് അത്ര ഷുവറല്ല, പക്ഷേ ഏകദേശം ഇച്ചിരി വില കുറഞ്ഞ മരുന്നൊക്കെയാണ്. ഇനി ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രിപ്പറേഷനാണ് ഇതേ മരുന്ന് തന്നെ ഇൻഹേലേഴ്സായിട്ട് ഉപയോഗിക്കുന്നത്, സ്പ്രേ ഫോമിൽ. സേഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു വിവരമനുസരിച്ച്, നാട്ടിലെ ഒരു അവയർനെസ് അനുസരിച്ച് അത് വളരെ കുറവാണ്. കാരണം എല്ലാവരും ഒരു ഇൻഹേലർ തെറാപ്പി എന്ന് കേൾക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ഒരു മരുന്നിലും കുറയാത്തവർക്ക് ഇനി വേറെ രക്ഷയില്ല, അതുകൊണ്ട് ഇൻഹേലർ കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ അതല്ല. ഇൻഹേലർ തെറാപ്പി എന്ന് പറയുമ്പോൾ അതൊരു സേഫസ്റ്റ് തെറാപ്പിയാണ്. ഡോസ് വളരെ കുറവാണ്, അതിനനുസരിച്ച് സൈഡ് എഫക്റ്റ് വളരെ കുറഞ്ഞിരിക്കും. അപ്പോൾ ഇൻഹേലർ തെറാപ്പിയിലോട്ട് നമ്മുടെ അവയർനെസ് കൂടുന്നുണ്ട്, അതിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത്. നമുക്കിവിടെ നിലവിലുണ്ടായ സംഭവത്തിലോട്ട് പോവാം. എന്നാണ് എനിക്ക് തോന്നുന്നത്. കോൾട്രിഫ് എന്നുള്ള ഒരു മരുന്നല്ലേ, ഈ
കോൾഡ്രിഫ് എന്നുള്ള മരുന്നിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ എന്നുള്ള ഒരു സബ്സ്റ്റൻസ് ആണ് മരണകാരണമായിട്ട് പത്ര റിപ്പോർട്ടുകളിൽ കിട്ടുന്നത്. പത്ര റിപ്പോർട്ടാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു ശാസ്ത്രീയ പഠനം നടന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിവില്ല. അത് തീർച്ചയായിട്ടും നടക്കും ഇതിനോടൊപ്പം തന്നെ. അത് നാച്ചുറലാണ്. പ്രത്യേകിച്ചും ഒരു 17 കുട്ടികൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠനം നടക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഡൈഥൈലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന സബ്സ്റ്റൻസ് ഉള്ള ഒരു കോൾഡ്രിഫ് എന്നുള്ള കപ്പ് സിറപ്പിൻ്റെ പെർമിഷനെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇതുണ്ടാക്കാനായിട്ട് പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ? അവിടെയാണെങ്കിൽ നമ്മൾ ആദ്യം പോകേണ്ട സ്ഥലം മാനുഫാക്ചറടുത്താണ്. ഇനി മാനുഫാക്ചറർ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഈ മാനുഫാക്ചർ തന്നെ സപ്ലൈ ചെയ്തു ഫാർമസ്യൂട്ടിക്കൽക്ക്, ഫാർമസിസ്റ്റിൻ്റെ അടുത്ത്, എന്നിട്ടാണ് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതുന്നത്. ചിലപ്പോൾ ഇതേ മരുന്ന് മുമ്പ് എഴുതുന്നുണ്ടായിരിക്കാം. ചില സാഹചര്യങ്ങളിൽ ഞാൻ ഈ ആദ്യം പറഞ്ഞ ബ്രോങ്കോ ഡയലേറ്റേഴ്സ് കൊടുത്തിട്ട് റെസ്പോൺസ് നേരെ കിട്ടിയില്ല, ഉദ്ദേശിച്ച റെസ്പോൺസ് നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കഫ് സപ്രസൻറ്റ് കൊടുക്കേണ്ടി വരും. ഇതൊരു കറക്റ്റ് ട്രീറ്റ്മെൻ്റ് അല്ല. ഒരു കുട്ടികൾക്ക് മനസ്സിലാകുന്ന, പാരൻസിന് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മളൊരു കുഞ്ഞ് മുട്ടായിക്ക് വേണ്ടി കരയുന്നു, കുഞ്ഞിന് സ്വീറ്റ്സ് വേണം, കുഞ്ഞ് കരയാണ്, എനിക്ക് മുട്ടായി താ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പാരൻസ് ആദ്യം കൊടുക്കുന്നില്ല. എന്നാൽ മുട്ടായി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കുഞ്ഞ് കരയാണെങ്കിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നതാണ്, ഒരു അടി കൊടുത്ത് ഉണ്ടായിരുന്നു പറയും. ആദ്യം മുട്ടായിക്ക് ചോദിച്ച കുഞ്ഞിന് മുട്ടായി കൊടുത്തിട്ട് കരച്ചിൽ നിർത്തുന്നില്ലെങ്കിൽ ചിലപ്പോൾ അടി കൊടുത്തെന്നിരിക്കും. ഇതുപോലെ ചെയ്യുന്നതാണ് കപ്പ് സപ്രസൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റ് നടത്തി, ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആദ്യം ബ്രോങ്കോഡൈലേറ്റേഴ്സ് ഫോളോഡ് ബൈ സ്റ്റീറോയിഡ്സ് നമ്മൾ കൊടുക്കും. സ്റ്റീറോയിഡ്സ് കൊടുക്കും, ഇതെല്ലാം പ്രിഫറബിൾ ഇൻഹേലറാണ് ഏത് മരുന്നായാലും. ഇതെല്ലാം കൊടുത്തിട്ടും റെസ്പോൺസ് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിൻ്റെ കംഫർട്ട് കൂട്ടാനായിട്ട്, ചുമ മാറ്റാനെന്നല്ല, പക്ഷേ കംഫർട്ട് കൂട്ടാനായിട്ട് ഈ കഫിനെ, ചുമയെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് ചെയ്യുന്നത്, സപ്രസ് ചെയ്യേണ്ട കാര്യം വരും. അവിടെയാണ് നമ്മൾ സപ്രസൻസ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ മരുന്ന് കൊടുത്തതിൻ്റെ സാഹചര്യം നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം, മുമ്പ് ഇത് ലൈസൻസ്ഡ് ആയിട്ടുള്ള മെഡിസിൻ ആണെങ്കിൽ ഇത്രയും കാലം കുഴപ്പമില്ല. അപ്പോൾ ഡോക്ടറിനെ നമ്മൾ പഴിചാരുന്നതിൽ വലിയ, ഞാൻ ഡോക്ടർ ആയതുകൊണ്ട് പറയുന്നതല്ല, വലിയ ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി ഡോക്ടർ ഈ മരുന്ന് പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ടായിരിക്കാം, പുതുതായിട്ടുള്ള വന്ന മരുന്നല്ല. അപ്പോൾ ഈ മരുന്ന് അവിടെ എത്തിച്ചു, അതൊരു വിഷരൂപത്തിലുള്ള മരുന്നാണെങ്കിൽ അതൊരു മരുന്നെന്ന് പറയാൻ പറ്റില്ല. മരുന്നിന് എഫക്റ്റ് ഉള്ളിടത്തെല്ലാം സൈഡ് എഫക്റ്റ് പറയാം, പക്ഷെ അതൊരു വിഷമായിട്ട് മാറുന്ന അലർജിയുടെ കംപ്ലൈൻ്റ് അല്ല ഈ പറഞ്ഞിരിക്കുന്നത്, മരിച്ചു എന്നാണ്. അപ്പോൾ മരിച്ചു മീൻസ് എന്താണ്, ഇത് പോയിസണാണ്. അപ്പോൾ ഒരു പോയിസൺ ഒരു മെഡിക്കൽ സ്റ്റോർ വഴി വിൽക്കേണ്ടി വന്ന സാഹചര്യത്തെയാണ് നമ്മൾ കൂടുതലായിട്ട് അനാലിസിസ് നടത്തേണ്ടത്. ഇതൊരു അനാലിറ്റിക്കൽ ലെവലിൽ കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചില പാരൻസ് എൻ്റെ അടുത്ത് തന്നെ വന്ന് ചോദിക്കാറുണ്ട്, എനിക്ക് ടാബ്ലറ്റ്, ഈ കുഞ്ഞ് സിറപ്പ് കുടിക്കില്ല, അതുകൊണ്ട് ടാബ്ലറ്റ് കൊടുത്താൽ. അപ്പോൾ നമുക്ക് ടാബ്ലറ്റ് കൊടുക്കാൻ പറ്റും. പണ്ടൊക്കെയാണ് അങ്ങനെ ഒരു ധാരണയുള്ളത്, പക്ഷെ അതൊക്കെ ഇപ്പം മാറി. കാരണം ഇപ്പം നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും പ്രധാന ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് SIT ഹോസ്പിറ്റലാണ്. ഇപ്പം ഞങ്ങളൊക്കെ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ പീഡിയാട്രീഷ്യൻസ് എല്ലാവരും ചിന്തിക്കുന്നത് ഈ ഞാൻ ആദ്യം പറഞ്ഞ സാൽബുട്ടമോൾ അല്ലെങ്കിൽ ലിവോസാൽബുട്ടമോൾ എന്നുള്ള മരുന്ന് കൊടുക്കാനാണ്. പക്ഷെ അവിടെ നമ്മളൊന്നും ഇങ്ങനെ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല, വേറെ കഫ് സിറപ്പ് ഒന്നും കൊടുക്കാറില്ല. ചുമ ഉള്ള കുട്ടികൾക്ക് നമ്മൾ ഈ മരുന്നേ കൊടുക്കും. പക്ഷേ ഇപ്പം നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഇൻഹേലേഴ്സിലോട്ടാണ്. അല്ലാതെ ഒരു പേരൻസിന് അങ്ങനെ ടോട്ടലി അവർ ഈ കഫ് സിറപ്പ് വേണമെന്ന് പീഡിയാട്രിക്സിൽ വന്ന് ചോദിക്കാറില്ല. അഡൽട്ട്സ് ചിലപ്പോൾ ചോദിക്കാം. ഉദാഹരണം, ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ വന്നിട്ട് ഒരു ഫാഷൻ പോലെയാണ് എല്ലാവരും കാണുന്നത്. ആശുപത്രിയിൽ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കുപ്പിയിൽ മരുന്ന്, ചുമയുടെ മരുന്ന് ഉണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതിനാണ് പലർക്കും ഇഷ്ടം. പക്ഷെ അത് പീഡിയാട്രിക്സിൽ അങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ ആൾമോസ്റ്റ് 33 വർഷത്തെ സർവീസിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക് കൊടുക്കുന്നത് ശാസ്ത്രീയമായിട്ട് അനാലിസിസ് ചെയ്തിട്ട് എന്ത് മരുന്ന് വേണോ കൊടുക്കാം. ഞാൻ പറയും, ചില ബാൻഡ് മരുന്നുകൾ പോലും ഭയങ്കര നല്ലതാണ്, പക്ഷെ ജുഡീഷ്യസ് ആയിട്ട് യൂസ് ചെയ്യണം. നമ്മൾ പ്രാഥമികമായിട്ട് ആദ്യം കൊടുക്കേണ്ട മരുന്നുകളെല്ലാം ട്രൈ ചെയ്തിട്ട് ചില സമയങ്ങളിൽ ഐസൊലേറ്റഡ് ആയിട്ട് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വരും. ഉദാഹരണം, ഏറ്റവും വളരെ സിമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത് കൊഡീൻ എന്നുള്ള മരുന്നാണ്. ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷെ കൊടുക്കുന്ന സാഹചര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം എനിക്ക് 33 വർഷത്തിൻ്റെ ഇടയിൽ എനിക്ക് എണ്ണി പറയാൻ പറ്റും, മാക്സിമം ഒരു 5, അങ്ങനെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ 10. അപ്പം ഇത്രയും വർഷത്തെ സർവീസിൽ 10 പേർ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് വളരെ ജെന്യുവനാണ്. ഇവിടെ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചില മരുന്നുകളെന്ന് പറഞ്ഞാൽ
ചുമ്മാ കൊടുക്കുക. ഇത് അവൻ കൊടുത്ത് പെട്ടെന്ന് കുറയും. ഇതിൽ കൂടുതലും പറ്റുന്നതെന്ന് പറഞ്ഞാൽ പാരൻസ് ഓൺ ട്രീറ്റ്മെൻറ്റ് എടുക്കും. അവിടെയാണ് പ്രശ്നം. അല്ലാതെ പഠിച്ച ഒരു ഡോക്ടർ, അതാണ് നമ്മൾ വ്യാജ ഡോക്ടേഴ്സ് അല്ല, പഠിച്ച് ശാസ്ത്രീയമായിട്ട് MBBS പഠിച്ച് പീഡിയാട്രിക്സിന് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള ഒരു ഡോക്ടർ ഒരു കാരണവശാലും അങ്ങനെയുള്ള ഒരു പ്രിസ്ക്രിപ്ഷനിലോട്ട് പോകാറില്ല. ശരിക്കും ശാസ്ത്രീയമായ പ്രിസ്ക്രിപ്ഷൻസ് മാത്രമേ പോകാറുള്ളൂ. ഒന്ന്, ഓവർ ദ കൗണ്ടർ മെഡിസിൻസ് ടോട്ടലി ബാൻ ചെയ്യണം. രണ്ട്, സബ്സ്റ്റിറ്റ്യൂഷൻ മെഡിസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് 100% ബാൻ ചെയ്യണം. കാരണം എല്ലാ മരുന്നുകളും ഡോക്ടേഴ്സ് ബ്രാൻഡ് നെയിം എഴുതും. കാരണം ഈ പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാനാണ് പലപ്പോഴും എഴുതുന്നത്. നമുക്കറിയില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 80% മുതൽ 120% വരെ എഫിക്കസി ഉള്ള മെഡിസിൻ ചിലപ്പോൾ ലൈസൻസ് കൊടുക്കുമായിരിക്കാം. ഞാനതിൽ എക്സ്പേർട്ടല്ല, കേട്ട വിവരം വെച്ച് പറയുകയാണ്. ഇപ്പോൾ ഒരു മെഡിസിൻ അതിൻ്റെ ശാസ്ത്രീയമായിട്ട് ഒരു മെഡിസിനാണ്. പല 10 കമ്പനി മെഡിസിൻ ഇറക്കുന്നു. പക്ഷേ ഈ 10 കമ്പനിയുടെയും എഫിക്കസി നോക്കിയാൽ ഒന്ന് 80% എഫിക്കസി ആയിരിക്കും, ഒന്ന് 90 ആയിരിക്കും, മറ്റേത് 100, പിന്നെ 120. അപ്പം ഇങ്ങനെ എഫിക്കസിയുടെ ഡിഫറൻസ് വരാം. ഇങ്ങനെ എഫിക്കസി ഡിഫറൻസ് വരുമ്പോൾ നമുക്ക് പിന്നെ ഇവർക്കെല്ലാവർക്കും ലൈസൻസ് കിട്ടും. അപ്പോൾ ആരാണ് തീരുമാനം എടുക്കുന്നത്? പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടറാണ് ഇതിൽ ഏത് മെഡിസിനാണ് നമുക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത്. ഇതെല്ലാം നമുക്ക് കൊടുത്തുള്ള എക്സ്പീരിയൻസ് കൊണ്ടേ നമുക്ക് അറിയാൻ പറ്റും. അപ്പം നമുക്ക് ഒരു മെഡിസിൻ കൊടുക്കണം, അതിന് പല കമ്പനീസും ആ പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഡോക്ടേഴ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മരുന്നും ട്രൈ ചെയ്യും. ഇപ്പം ഉദാഹരണം, മാർക്കറ്റിങ്ങിന് വരുന്ന റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെയും ഇൻഫ്ലുവൻസ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അവരുടെ ഇൻഫ്ലുവൻസ് കൂടെ ഉണ്ട്. ഏതൊരു പ്രോഡക്റ്റിനെ പോലെ മെഡിസിനും അവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഈ ഇൻഫ്ലുവൻസ് അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ ട്രൈ ചെയ്യുമ്പം എഫിക്കസി ഉണ്ടെങ്കിൽ ഒരു ഡോക്ടർ എന്ത് ചെയ്യും? കണ്ടിന്യൂ ചെയ്യും. എഫിക്കസി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? സ്റ്റോപ്പ് ചെയ്യും. കാരണം ഒരു കുഞ്ഞിന് മരുന്ന് കൊടുത്തിട്ട് എഫക്റ്റ് കിട്ടുന്നില്ല എന്ന് തിരിച്ചു വന്ന് കംപ്ലയിൻറ്റ് ചെയ്യുന്നത് വേറെ മെഡിക്കൽ സ്റ്റോറിലോ വേറെ ഒരു സ്ഥലത്തോ അല്ല, തിരിച്ച് ഡോക്ടറിൻ്റെ അടുത്താണ് കംപ്ലയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ക്വാളിറ്റി, അത് ഗവൺമെൻറ്റിലായാലും പ്രൈവറ്റിലായാലും എല്ലാ ഡോക്ടേഴ്സും ഒരു ക്വാളിറ്റി കെയർ കൊടുക്കാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അതിൽ വേറെ ഒന്നും കൺസിഡർ ചെയ്യാറില്ല സാധാരണഗതിയിൽ. എക്സെപ്ഷൻസ് കാണുമായിരിക്കും. ഞാൻ എക്സെപ്ഷൻസിന് വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. മെജോറിറ്റി ഇൻക്ലൂഡിങ് ആൻറ്റിബയോട്ടിക്സ്, ഇൻക്ലൂഡിങ് ഈ ബ്രോങ്കോ ഡയലൈറ്റസ്, കഫ് സിറപ്പ് പോലുള്ള മരുന്നുകൾ, ഇതൊക്കെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കുന്നത് തെറ്റാണ്. നമുക്കൊരു പ്രോഡക്റ്റ് നമ്മുടെ മുമ്പ് വന്നാൽ നമ്മുടെ അടുത്ത് ഒരു റെപ്രസെൻറ്റേറ്റീവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, റെപ്രസെൻറ്റേറ്റീവ് വഴിയാണ് ആ ബ്രാൻഡ് നെയിം നമ്മൾ അറിയുന്നത്. ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് 2 രീതിയിലാണ് നമ്മൾ തീരുമാനം എടുക്കുന്നത്. ഒന്ന്, ഓൾറെഡി നമുക്കറിയാം ഇന്ന പ്രോഡക്റ്റുകൾ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ മരുന്നുകളാണ്. പക്ഷേ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയതിനു മുമ്പ് ഇവർ ചെറിയ കമ്പനി ആയിരുന്നു, പിന്നീടാണ് അവർ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയത്. ഇതുപോലെ ന്യൂ കമേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ കൊടുത്തു നോക്കും, 2 രീതിയിലും കൊടുത്തു നോക്കും. ചില കമ്പനികളുടെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് കമ്പനിയുടെ മരുന്ന് എഫക്റ്റ് കിട്ടത്തില്ല. നേരെ മറിച്ച് ഇന്ന് തുടങ്ങിയ പുതിയ കമ്പനിയുടെ മരുന്ന് നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഇത് രണ്ടുമുണ്ട്. ഇതിപ്പം ഒന്ന് മാത്രം എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇൻഫ്ലുവൻസ് എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് എഴുതാൻ, റിപ്പീറ്റഡ് എഴുതാനല്ല. ഫസ്റ്റ് എഴുതാനായിട്ട് തീർച്ചയായിട്ടും ഏതൊരു മാർക്കറ്റിൽ ഏതൊരു സാധനത്തെ പോലെ തന്നെയാണ് മരുന്ന്, വ്യത്യാസമില്ല. കൊടുത്തു നോക്കിയിട്ട് എഫക്റ്റ് കിട്ടുന്നുണ്ട്, ക്വാളിറ്റി ഉണ്ട്, സൈഡ് എഫക്റ്റ് കുറവാണ്, എഫക്റ്റ് കൂടുതലാണ് എന്ന് ഡെസിഷൻ മേക്കിംഗ് ഡോക്ടർ ചെയ്യും. എന്നിട്ടാണ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പഠിച്ച സബ്ജക്റ്റ് നോക്കിയിട്ടാണ്. ഉദാഹരണം, പാരസെറ്റമോളിന് എഫക്റ്റ് ഉണ്ട്, സൈഡ് എഫക്റ്റ് ഉണ്ട്. നമ്മൾ ചെയ്യുന്നത് ഞാൻ എല്ലാ കുട്ടികളുടെ അടുത്തും പറയുന്ന ഒരു കാര്യമാണ്, കഴിയുന്നതും പാരസെറ്റമോൾ നിങ്ങൾ കൊടുക്കരുത്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ സാധാരണ പ്രിസ്ക്രിപ്ഷൻ എഴുതുന്നത്. കാരണം ഈ പാരസെറ്റമോൾ കൊണ്ട് ഒരു ഗുണവും ഇല്ലെന്ന് ആദ്യമേ ഞാൻ പറയും. ഇതെൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള രീതിയാണ്. പക്ഷേ എന്നെ ആൾക്കാർ വിശ്വസിച്ച് വരുന്നത് കൊണ്ട് എനിക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊന്നും തോന്നാറുമില്ല. എന്നിട്ട് പറയും ഇത് കൊടുക്കുന്ന ഒറ്റ കാര്യത്തിനാണ്, കുഞ്ഞിൻ്റെ കംഫർട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞ് കംഫർട്ട് എപ്പോഴാണ് ഇല്ലാതെയാകും? ഒന്ന്, കുഞ്ഞിന് നല്ല ചൂടുള്ളപ്പം കുഞ്ഞ് കംഫർട്ടബിൾ അല്ല. കാരണം പനി വരുന്ന കുട്ടിക്ക് ബോഡി പെയിൻ കാണാം, കൂടെ പനി കൊണ്ട് തന്നെ വിറയലൊക്കെ വരാം, ക്ഷീണം വരാം, കുഞ്ഞൊന്നും കഴിക്കാതെയാകാം. അപ്പോൾ ഈ സ്റ്റേജിൽ കുഞ്ഞിനൊരു പാരസെറ്റമോൾ കൊടുത്താൽ കുഞ്ഞിൻ്റെ കംഫർട്ട് പോയി, കുഞ്ഞ് നേരെ എന്ത് ചെയ്യും? ഭക്ഷണം എന്തെങ്കിലും കഴിക്കും, ആ ക്ഷീണം മാറും, ആക്റ്റീവാകും. നമുക്കതാണ് ആവശ്യം. ഇനി ഒരു കുഴപ്പവും ഇല്ലാതെ കുഞ്ഞിരിക്കുന്നു, ആ സമയത്ത്
4 നേരം പാരസെറ്റമോൾ കൊടുക്കണം, 3 നേരം പാരസെറ്റമോൾ കൊടുക്കണം, അങ്ങനെ കൊടുക്കുന്ന ഒരു പ്രിസ്ക്രിപ്ഷൻ കറക്റ്റ് അല്ല. ഉദാഹരണം, ഞാൻ എൻ്റെ പ്രിസ്ക്രിപ്ഷനിലെല്ലാം പാരസെറ്റമോൾ എഴുതുന്ന എക്സെപ്ഷൻസ് ഞാൻ പറയാം. സാധാരണ കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷൻ എല്ലാം SOS എന്നാണ് എഴുതുന്നത്. ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ടെങ്കിൽ പാരസെറ്റമോൾ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കരുത് എന്നുള്ള രീതിയിലാണ് SOS എഴുതുന്നത്. എക്സെപ്ഷൻ ഉള്ള ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഫെബ്രൈൽ സീസ്റ്റർ എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. പനിയോടൊപ്പം ജന്നി വരുന്ന കുട്ടികൾ. അത് യൂഷ്വലി 5 വയസ്സ്, 5 അല്ലെങ്കിൽ മാക്സിമം 6 വയസ്സിന് മുമ്പ് വരുന്ന ജന്നിയാണ് ഉദ്ദേശിക്കുന്നത്. പനി വരുന്ന ജന്നിയും വരും. യൂഷ്വലി ഫാമിലി ഹിസ്റ്ററി കാണും. നമുക്കറിയാം ഇത് ഫെബ്രൈൽ സീസ്റ്ററാണ്, വേറെ സീരിയസ് കണ്ടീഷനല്ല. അവർക്ക് നമ്മൾ റൗണ്ട് ദ ക്ലോക്ക് 4 നേരം വെച്ച് 2 ദിവസം പാരസെറ്റമോൾ കൊടുക്കും. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി വരുമ്പോൾ വരാൻ ചാൻസ് ഉള്ള ജന്നി വരാതിരിക്കാനാണ്. അല്ലാതെ നോർമലി പീഡിയാട്രിഷ്യൻസ്, ഞാൻ ഈ പറയുന്നത് എന്നെ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മിക്കവാറും ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ പീഡിയാട്രിഷ്യൻസും ഇങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നത് SOS ആണ് എഴുതുന്നത്. പനി ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. പിന്നെ ഒരു കണ്ടീഷനിൽ കൊടുക്കാറുണ്ട് ബോഡി പെയിൻ. ഇപ്പം വേറെ എന്തെങ്കിലും കാരണവശാൽ ഒരു പെയിൻ ഉണ്ട്, കാരണം പെയിൻ റിലീഫും പാരസെറ്റമോൾ ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? റൗണ്ട് ദ ക്ലോക്ക് കൊടുക്കും. അല്ല, പനിക്ക് പാരസെറ്റമോൾ എന്നുള്ളത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെയാണ് സാധാരണ ഏതൊരു പ്രിസ്ക്രിപ്ഷനും നൽകുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി, സസ്റ്റൈനബിലിറ്റി വേണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് പ്രിസ്ക്രിപ്ഷൻ്റെ മരുന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിൻ്റെ പവേഴ്സ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്നവർക്കാണ്. അത് ഒട്ടും അവരാരും കൊടുത്തിട്ടില്ല, അവർ സ്വയം ഏറ്റെടുക്കുന്നതാണ്. നമുക്കിത് ടോട്ടലി ജനറിക് മെഡിസിൻസിലോട്ട് പോകാം, ഒരു തെറ്റുമില്ല. പ്രൊവൈഡഡ് ഗവൺമെൻറ് ആയിരിക്കണം ഫുൾ മാനുഫാക്ചറിങ് യൂണിറ്റ്. ഒറ്റ സ്ഥലത്ത് നിന്നേ മാനുഫാക്ചർ ചെയ്യുന്നുള്ളൂ. ഒരു ബ്രാൻഡ് നെയിം അക്സെപ്റ്റഡ് അല്ല, ഒരു പ്രോബ്ലം അല്ല. ഡോക്ടേഴ്സിന് ബ്രാൻഡ് നെയിം, ഈ ജനറിക് നെയിം മാത്രം എഴുതിയാൽ മതി. പക്ഷേ പല ബ്രാൻഡ് നെയിംസിനെയും ഗവൺമെൻറ് അംഗീകാരം കൊടുത്തിട്ട് ഡോക്ടേഴ്സ് ജനറിക് നെയിം എഴുതുന്ന ഒരു കൺസെപ്റ്റിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ തെറ്റാണത്. അത് തെറ്റെന്നല്ല, അത് ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൽ ഈ പതിയിരിക്കുന്ന ഒരു അപകടമെന്ന് പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, എഫിക്കസി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 80% എഫിക്കസി ഉള്ളതാണ്, 120% എഫിക്കസി ഉള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന മരുന്നിന് 80% എഫിക്കസിയേ ഉള്ളൂ എങ്കിൽ ഈ ജനറിക് നെയിമിന് ഉള്ള മരുന്നിന് 80% എഫിക്കസി ഡേഞ്ചറസ് ആണ്. കാരണം ഉദ്ദേശിച്ച ക്വാളിറ്റി കിട്ടത്തില്ല. കാരണം അൾട്ടിമേറ്റ് എയിം എന്തുവാണ്? നമ്മുടെ മുമ്പ് വരുന്നൊരു കുഞ്ഞിന് അസുഖം മാറിപ്പോകണം. ഇതാണ് നമ്മുടെ മെയിൻ എയിം. അത് ചിലപ്പോൾ നടക്കാതെ വരും. ഏറ്റവും പ്രധാന അഡ്വൈസ് സെൽഫ് മെഡിക്കേഷൻ അവോയ്ഡ് ചെയ്യുക. ചില മെഡിസിൻസ് സ്വന്തമായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് ഡോക്ടേഴ്സിന് നിർദ്ദേശം കൺസൾട്ട് ചെയ്തതിന് ശേഷം കൊടുക്കാറുണ്ട്. ഞാൻ ഇഷ്ടം പോലെ കൊടുക്കുന്ന ആളാണ്, പ്രത്യേകിച്ച് ഇൻഹേലർ തെറാപ്പിയിൽ. കാരണം സേഫ്റ്റിയുടെ അങ്ങ് ഏറ്റവും ഉള്ളതാണ് ഇൻഹേലർ തെറാപ്പി. അങ്ങനെയാണെങ്കിൽ മാത്രമേ സെൽഫായിട്ട് മെഡിക്കേഷൻ എടുക്കാവൂ. ഇനി ഒരിക്കൽ പോലും മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് അത്യാവശ്യം ഒരു പനിക്ക് ഒരു ദിവസത്തെ ഒരു ടാബ്ലറ്റ് പാരസെറ്റമോളൊക്കെ എടുക്കുന്നതല്ലാതെ അതിൽ കൂടുതൽ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും കൺസൾട്ടേഷൻ, കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഗവൺമെൻറ്റിലുണ്ട്, പ്രൈവറ്റ് സെക്ടറിലുമുണ്ട്. എവിടെ വേണോ കൺസൾട്ട് ചെയ്തിട്ട് ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റാണ് മലയാളികളുടെ ഒരു അവകാശമായിട്ട് കാണുകയും അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്റ്റി എന്ന് പറയുന്നത്.